USSR and Avasanate President Mikhail Gorbachev Antarichu. Moscow Vachirno Antim. Soviet Union Day, Tagarchaki Varivachu in the Gerduna, Glasnost, Perestroika in the Sambatika Parishkarangal, Avadri Pichinetavana. Kudal Viverangal Nalgani Pol, International Skillnum, Siddhartha Cherunda, Siddhartha, good morning. USSR Day, Avasarate President Mikhail Gorbachevana, Ipol Andarichirikinada, Shida Yudam, Avasani Pichu in the Gerdakanala, Valerin, Nayagamaya, Panguvaicha, Charitri, the Pedenda, the Nayagamaya, Panguvaicha, Victor Gudiana Deham. Namukariam, Soviet Union, Tunuti Unilana, Tagar Kapadano, Alangil Tagarino, Enamukariam, Artitolarti, Embatanjumudal, Tunutunuvere, Egadesham, R. Varsham, USSR, CPSU, in the Communist Party of Soviet Union, the General Secretary Ayru Gorbachev, Edvati Umbadilana Deham, Edvatunilla Deham, Kendra Committee Letunu, CPSU, in the Communist Party of Soviet Union, Kendra Committee Letunu, Pinida Edvatata Kala Katatala Deham, Central Secretary Letunu, Edvatumbadilla Deham, Candidate Member Agunu, Politburo Lekula, Candidate Member Agunu, Embadamudal, Ayatolati, Embadamudal Egadesham, Tunuti Unuvere, Adeham. Party would Politburo, Communist Party of Soviet Union, the Politburo, Provarti, Verigernu, Embati Angelana, the Hem, General Secretary Aguno, Tunur Mudal Tunutunuvere, Uri Varshatolam Kalam, Adeham, USSR and the President Iron, USSR and the Talapatula, Alengil, USSR and the Tagarcheki, Totumumbai, USSR and the Tagarcheki, Munodi Ayula Kala Katatil, Adehamana Rajatinde. President I, Chumadala Novichirno, the Etum Prathana Patagarium, E. USSR, the Tagarcheke, Vadivichu in the Kareda Una, Glasnost, the Perestroika in the under Sambatika Perishkarangal, other Kritimai, Sambatika Perishkarangal Matramala, Samuke Perishkaram, other Kritimai, USSR, Janathipatilek, Naikan Mendiola, Edapatal, Enna Neleke, Avadi Picapata, Pathadigalana, Una Sambatika Mayim, Matron the Rastriya Mayim, Janathipatilek, Naikan Mendi, USSR, Edapatan, Atheratilola. Parishkaratan Vendula, Avadanamana, Gorbachev, Narathea, Pache, E. Sampatika Parishkarangla, the Janathi Patatileke, Kunduvogan Vendi, USSR, Janathi Patatileke, Kunduvogan Vendula, Parishkaram, and then the like Avadri Picapa, Glasnostum, Perestroikim, Perestroikim, other random, on the open economy like Naikuga, USSR, Namukariam, USSR, and the Communist Rashtram, Kritimai, Deshiamai, Arajatinda. ഔദ്യോഗികമായി സ്റ്റേറ്റ് നിർവഹിച്ചു കൊണ്ടുപോകുന്ന അവിടത്തെ ബിസിനസ്സും അവിടത്തെ മറ്റു വ്യാപാരങ്ങളും സാമ്പത്തിക ക്രയവിക്രയങ്ങളും എല്ലാം സ്റ്റേറ്റ് നിർവഹിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് പ്രൈവറ്റൈസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഇടപെടൽ ഒന്ന് അതായത് ഓപ്പൺ എക്കണോമിയിലേക്ക് USSR and Naichu Kunduvoga, Enola, Kritimaya, Redabadal, Opanane, Genadi Patateleke, USSR and Vadina Ratuga, Enna, Enna Pela, Vari Picapeta, Sambatika, Samuke Verishkaram, Rastriya Verishkaram, Rastriya Verishkarangal, either random Paraje Pedona Karchiana, USSR, Alengil Russia, Pinid Kanda, Enuladana, Etum Prathana Patagariva either. ആ ഘട്ടത്തിൽ ഈ ഗ്ലാസ്നോസ്റ്റും പെരിസ്ട്രോയിക്കയും അവതരിപ്പിക്കപ്പെട്ട ഘട്ടത്തിൽ ഈ സോവിയറ്റ് യൂണിയന് കീഴിലുള്ള യുഎസ്എസ്ആറിന് കീഴിലുള്ള 15ഓളം റിപ്പബ്ലിക്കുകളുണ്ട് നമുക്കറിയാം ഉക്രൈൻ അടക്കമുള്ള റിപ്പബ്ലിക്കുകളുണ്ട് പോളണ്ട് അടക്കമുള്ള പോളണ്ടിന്റെ ചില പ്രദേശങ്ങൾ അടക്കമുള്ള റിപ്പബ്ലിക്കുകളുണ്ട് ഈ റിപ്പബ്ലിക്കുകൾക്ക് സ്വതന്ത്രമാകാൻ വേണ്ടി അല്ലെങ്കിൽ ഈ യുഎസ്എസ്ആർ എന്ന എൻടൈറ്റിക്ക് പുറത്തേക്ക് പോകാൻ വേണ്ടി കഴിയുന്ന വിധത്തിലുള്ള ഒരു പരിഷ്കാരമാണ് ഗോർബച്ചേവ് അവതരിപ്പിക്കുകയും പിന്നീട് നടപ്പാക്കുകയും ചെയ്തത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത് അതുകൊണ്ട് തന്നെ യുഎസ്എസ്ആറിന്റെ ആ ഒരു സുപ്രീം പവർ തകരുന്ന ഒരു രൂപത്തിലേക്ക് നയിക്കുകയും മാത്രമല്ല ലോകം രണ്ട് ചേരിയിൽ നടന്നു പോയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് അതായത് സോഷ്യലിസ്റ്റ് ചേരിയും ക്യാപിറ്റലിസ്റ്റ് ചേരിയും തൊഴിലാളി വർഗ്ഗ ചേരിയും മുതലാളി വർഗ്ഗ ചേരിയും എന്ന നിലയ്ക്ക് നടന്നു പോയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ലോകമാകെ സാമ്രാജ്യത്വത്തിലേക്ക് കീഴ്പ്പെടുന്ന ഘട്ടത്തിലേക്ക് നയിച്ചു എന്ന് കരുതാൻ വേണ്ടി കഴിയും ഇപ്പോൾ വിദേശകാര്യ വിദഗ്ധൻ ഷിനാസ് എസ് നമുക്കൊപ്പം ചേരുന്നുണ്ട് ശ്രീ ഷിനാസ് എസ് യുഎസ്എസ്ആറിന്റെ അവസാനത്തെ പ്രസിഡന്റ് മിഖായൽ ഗോർബച്ചേവ് അന്തരിച്ചിരിക്കുകയാണ് മോസ്കോയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് വഴിവെച്ചു എന്ന് കരുതുന്ന ഗ്ലാസ്നോസ്റ്റ് പെരിസ്ട്രോയിക്ക ഉൾപ്പെടെയുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങൾ അവതരിപ്പിച്ച നേതാവ് കൂടിയാണ് അദ്ദേഹത്തിന്റെ ഒരു വിടവാങ്ങലിൽ അങ്ങേക്ക് എങ്ങനെയാണ് പ്രതികരിക്കാനുള്ളത് അദ്ദേഹം സോവിയറ്റ് യൂണിയന്റെ പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് 1985ലാണ് സോവിയറ്റ് യൂണിയന്റെ പ്രസിഡന്റായി അദ്ദേഹം അധികാരമേൽക്കുന്നത് 1989 മുതൽ 1991 ഡിസംബറിൽ ഔപചാരികമായി സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിടുന്നതുവരെ അതിനുശേഷവും ആ കാലത്തുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ഞാൻ അപ്പോൾ അക്കാലത്ത് ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഗ്ലാസ്നോസ്റ്റ് തുടർന്ന സമീപനം എന്ന് വെച്ചാൽ ഡെമോക്രസി എന്ന് തന്നെ കരുതാം പിന്നെ പെരിസ്ട്രോയിക്ക പുനഃസംഘാടനം സാമ്പത്തിക വ്യവസ്ഥയുടെ പുനഃസംഘാടനം
ഞാനെത്തിയ കാലത്ത് സോവിയറ്റ് സമ്പദ് വ്യവസ്ഥ പഴയതിനേക്കാളൊക്കെ ദുർബലമായി പരിക്ഷീണമായ അവസ്ഥയിലായിരുന്നു. ആ സമ്പദ് വ്യവസ്ഥയെ പുനരുദ്ധരിക്കേണ്ട ഒരു ബാധ്യത ഏത് ഭരണകർത്താവിനെയും പോലെ മിഖായിൽ ഗോർബച്ചേവിനും ഉണ്ടായിരുന്നു. പക്ഷെ ഗ്ലാസ്നോസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഒരുപാട് ദേശീയതകളുടെ സംഘാതമാണ് വാസ്തവത്തിൽ ചോദിച്ചതിനെ. അപ്പൊ ഗ്ലാസ്നോസ്റ്റിലൂടെ പൊടുന്നനെ അമിതമായി സ്വാതന്ത്ര്യം കൈവന്നതോടെ ഇത്തരം ദേശീയതകളും ഉപദേശീയതകളും ഒക്കെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു തുടങ്ങി. പിന്നീട് നമുക്ക് മനസ്സിലാവുന്നത് ഈ പെരിസ്ട്രോയ്ക്ക എന്നതുകൊണ്ട് വാസ്തവത്തിൽ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലൂന്നിയുള്ള സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടിലൂന്നിയുള്ള ഒരു സാമ്പത്തിക പുനഃസംഘടനമായിരുന്നില്ല അദ്ദേഹത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമെന്നാണ്. കാരണം പിന്നീട് വന്ന ഡീക്ലാസിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗോർബച്ചേവുമായി ബന്ധപ്പെട്ട എല്ലാവരും പേർത്തും പറഞ്ഞത് അദ്ദേഹം പെരിസ്ട്രോയ്ക്ക എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് സോവിയറ്റ് യൂണിയനെ മാർക്കറ്റ് ഇക്കോണമി വിപണി സമ്പദ് വ്യവസ്ഥയിലേക്ക് എന്ന് വെച്ചാൽ ശുദ്ധമായ ക്യാപിറ്റലിസ്റ്റ് മുതലാളിത്വ സമ്പദ് വ്യവസ്ഥയിലേക്ക് കൊണ്ടുപോവുക എന്നത് തന്നെയായിരുന്നു എന്നാണ്. അതുകൊണ്ട് വാസ്തവത്തിൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ 1985 പലരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം സ്വതവെ അക്കാലത്ത് ചെറുപ്പമായ ഗോർബച്ചേവ് അധികാരത്തിലെത്തിയെങ്കിലും പിന്നീട് ഈ പാശ്ചാത്യ ചേരികളുടെ പ്രത്യേകിച്ച് ജർമ്മനി അമേരിക്ക ഒക്കെ ബെർലിൻ മതിൽ 1989 പൊളിക്കാൻ വേണ്ടിയുള്ള അനുവാദം കൊടുക്കുന്നു. അങ്ങനെ ഈ പെരിസ്ട്രോയ്ക്ക വിദേശങ്ങളിൽ കൊണ്ടാടപ്പെട്ടുവെങ്കിലും എന്നുവെച്ചാൽ സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടിലൂടെയുള്ള ഒരു സാമ്പത്തിക പുനഃസംഘടനമായിരുന്നില്ല അദ്ദേഹത്തിന്റെ യഥാർത്ഥ ഉദ്ദേശ ലക്ഷ്യം എന്ന് പിന്നീടല്ല അക്കാലത്ത് തന്നെ പലർക്കും വെളിപ്പെട്ടതാണ്. പിന്നീട് വന്ന അദ്ദേഹത്തെ കുറിച്ചുള്ള എല്ലാ പുസ്തകങ്ങളിലും വളരെ കൃത്യമായി അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുമുണ്ട്. അപ്പം ഞാൻ സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്ന കാലത്ത് ഒരു പക്ഷേ ഏറ്റവും വെറുക്കപ്പെട്ട സോവിയറ്റ് നേതാവ് സോവിയറ്റ് യൂണിയനകത്ത് ഏറ്റവും വെറുക്കപ്പെടുകയും എന്നാൽ വിദേശത്ത് പ്രത്യേകിച്ച് പാശ്ചാത്യ ലോകത്ത് ഏറ്റവും അധികം പൊട്ടിഘോഷിക്കപ്പെടുകയും ചെയ്ത നേതാവായിരുന്നു അദ്ദേഹം. ഷിനാസ ഞാൻ ഇടപെടുകയാണ്. ഇപ്പോൾ CPM PB അംഗം MA ബേബി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് പ്രതികരിക്കാനായി. ശ്രീ എം എ ബേബി, USSR അവസാനത്തെ പ്രസിഡന്റായ മിഖായിൽ ഗോർബച്ചേവ് അന്തരിച്ചിരിക്കുകയാണ്. ശീതയുദ്ധത്തിന് അവസാനം വെച്ചു എന്നൊക്കെ കരുതുന്ന അദ്ദേഹത്തിന്റെ ഈ ഒരു വിയോഗത്തിൽ അങ്ങേക്ക് എങ്ങനെയാണ് പ്രതികരിക്കാനുള്ളത്? ആദ്യമായി സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ ജനറൽ സെക്രട്ടറി, സോവിയറ്റ് യൂണിയന്റെ അവസാനത്തെ പ്രസിഡന്റ് എന്ന രണ്ട് നിലകളിൽ ചരിത്രത്തിൽ അടയാളപ്പെടുന്ന മിഖായിൽ ഗോർബച്ചോവിന്റെ വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തെ യാഥാർത്ഥ്യബോധത്തോടുകൂടി ലോകത്ത് വേണ്ട പോലെ വിലയിരുത്തപ്പെടുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. അദ്ദേഹം സോവിയറ്റ് യൂണിയനിലെ സോഷ്യലിസ്റ്റ് വ്യവസ്ഥ അവസാനിപ്പിക്കുന്നതിന് ഒറ്റയ്ക്ക് നേതൃത്വം കൊടുത്തു. സോവിയറ്റ് പരീക്ഷണത്തെ ഇല്ലാതാക്കി അമേരിക്കയുടെ സർവാധികാരത്തിലേക്ക് ലോകത്തെ മുഴുവൻ കൈമാറുന്നതിന് നേതൃത്വം കൊടുത്ത ഒരു വില്ലനാണ്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്, സോഷ്യലിസ്റ്റ് വിരുദ്ധനാണ് എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ ദൃഢമായി വിശ്വസിക്കുന്ന ഒരുപാട് പേർ ഗോർബച്ചോവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. സോവിയറ്റ് വ്യവസ്ഥയെ തകർത്തതിന് ഒറ്റയ്ക്കുത്തരവാദിയാണ് ഗോർബച്ചോവ് എന്ന നിലയിൽ ഗോർബച്ചോവിനെ വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ശീതയുദ്ധത്തിന് അവസാനം കുറിച്ച് ലോകത്ത് രണ്ട് ശാക്തിക ചേരികൾ തമ്മിലുള്ള പോരാട്ടം, അത് ലോകത്തിന് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. അതിനവസാനം കുറിച്ചുകൊണ്ട് ലോകത്തെ രക്ഷിക്കുന്നതിനും സോവിയറ്റ് യൂണിയനെയും കിഴക്കൻ യൂറോപ്പിനെയും ജനാധിപത്യത്തിലേക്ക് കൊണ്ടുവരുന്നതിനുമെല്ലാം വലിയ സംഭാവന നൽകിയ മാലാഖയാണ് ഗോർബച്ചോവ് എന്ന നിലയിലും ഗോർബച്ചോവിനെ ചിത്രീകരിക്കുന്നുണ്ട്. ആ ഒരു ചർച്ചയിലേക്ക് കടക്കാൻ ഇതുപോലെ ഈ ചാനലിൽ ഒരു ചെറു പ്രതികരണത്തിന് നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ ഒരുമ്പട്ടൂട എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല.
എന്നാൽ ഈ രണ്ട് ചിത്രീകരണവും രക്ഷകനായും കുറ്റവാളിയായും ഗോർബച്ചോവിനെ ചിത്രീകരിക്കുന്നതിൽ ഒരുപാട് പോരായ്മകളുണ്ട്. ഇതിന് രണ്ടിൻ്റെയും അംശങ്ങൾ ഗോർബച്ചോവിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പെരിസ്ട്രോയിക്കയും ഗ്ലാസ്നോസ്റ്റും ഗോർബച്ചോവ് പ്രഖ്യാപിച്ചതും നടപ്പാക്കാൻ തുടങ്ങിയതും അന്ന് സോവിയറ്റ് യൂണിയനിൽ ഉണ്ടായിരുന്ന സോഷ്യലിസ്റ്റ് വളർച്ചയ്ക്കും മുന്നേറ്റത്തിനും ഇടയിലുള്ള ചില ഗുരുതരമായ കുറവുകൾ അത് തിരുത്തണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും ഒക്കെ ചർച്ച ചെയ്ത് ഗോർബച്ചോവ് മുൻകൈയെടുത്ത് നടപ്പാക്കാൻ ശ്രമിച്ച പരിഷ്കാരങ്ങളായിരുന്നു അവ. എന്നാൽ രോഗത്തിനുള്ള യഥാർത്ഥ ചികിത്സ ആയിരുന്നില്ല, ആ തരത്തിലായിരുന്നില്ല സോവിയറ്റ് യൂണിയന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നടപടികൾ സ്വീകരിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഗോർബച്ചോവ് കൈക്കൊണ്ട ചില നടപടികൾ ശരിയായ ദിശയിലായിരുന്നതാണ്. അങ്ങനെയുള്ള ഒരു അഭിപ്രായമാണ് ഗോർബച്ചോവിന്റെ ഇടപെടലിനെ കുറിച്ച് എനിക്കുള്ളത്. ഒരു വാദ്യത്തിൽ പറഞ്ഞാൽ ഒരു രോഗിയുടെ രോഗം കൃത്യമായി മനസ്സിലാക്കാതെ, രോഗമുണ്ടെന്നുള്ളതറിയാൻ തനിക്ക് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ പറ്റുമോ എന്നറിയാതെ ചികിത്സിക്കാൻ പുറപ്പെട്ട് രോഗി മരിക്കുന്നതിനിടയാക്കിയ ഒരു സാഹചര്യം, അതിനുത്തരവാദിയായ ഒരു ഡോക്ടർ എന്ന നിലയിലാണ് ഗോർബച്ചോവിനെ കാണുന്നത്. ഒരു സംശയവുമില്ല സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ഗോർബച്ചോവിന്റെ നയങ്ങൾ ഒരു പരിധിവരെ സംഭാവന നൽകിയിട്ടുണ്ട്. പക്ഷെ ഗോർബച്ചോവ് CIA ഒരു ഏജന്റ് ആയിരുന്നു എന്ന തരത്തിലുള്ള ചിത്രീകരണം ഒരു അതിരുകടന്ന തെറ്റായ ഒരു വിലയിരുത്തലാണ്. അപ്പൊ അതുകൊണ്ട് ഇനിയുള്ള കാലം ഒരുപാട് ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു നേതാവും നയങ്ങളുമാണ് ഗോർബച്ചോവിന്റെ നേതൃത്വത്തിൽ സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടപ്പാക്കിയത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയിൽ നിശ്ചയമായും ഗോർബച്ചോവ് ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ സോവിയറ്റ് യൂണിയൻ ഉണ്ടായ ചില പ്രശ്നങ്ങൾ തിരുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഗോർബച്ചോവും സോവിയറ്റ് പാർട്ടിയും പെരിസ്ട്രോയ്ക്കയും ഗ്ലാസ്നോസ്റ്റും നടപ്പാക്കി തുടങ്ങിയത് എന്നുള്ള ചരിത്ര യാഥാർത്ഥ്യവും നമ്മൾ കാണാതിരുന്നുകൂടാ. തീർച്ചയായും വളരെയധികം നന്ദി. ഒരു ഘട്ടത്തിൽ നമ്മളോട് പ്രതികരിച്ചതിന് CPM പൊളിറ്റ് ബ്യൂറോ അംഗം MA ബേബിയാണ് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ നമ്മളോട് പ്രതികരിച്ചത്. ഇനി വിദേശകാര്യ വിദഗ്ധൻ ഷിനാസ് നമുക്കൊപ്പം തുടരുന്നുണ്ട്. അങ്ങേക്ക് കേൾക്കാമോ? അങ്ങ് USSR പതനകാലത്ത് അല്ലെങ്കിൽ അതിനുശേഷം അവിടെ പഠിച്ച ഒരു വ്യക്തിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം കൂടി നമുക്കൊന്ന് പറഞ്ഞു പോകാം. പറഞ്ഞതുപോലെ തന്നെ സങ്കീർണമായ വിഷയമാണ്. എന്നുവെച്ചാൽ രോഗം ഉണ്ടായിരുന്നു എന്നത് നേരാണ്. കാരണം പ്രശ്നത്തിന്റെ കാലത്ത് തന്നെ സോവിയറ്റ് യൂണിയന്റെ സാമ്പത്തിക പരാധീനത വളരെയധികം മൂർച്ഛിച്ചിരുന്നു. അതിന് വളരെ കൃത്യമായ ചികിത്സയും വേണ്ടിയിരുന്നു. അപ്പൊ ആ കൃത്യമായ ചികിത്സ എന്റെ ഒരു വ്യക്തിഗതമായ അഭിപ്രായത്തിൽ അതിന്റെ വിയോഗത്തോട് ഞാൻ എനിക്കും ദുഃഖമുണ്ട്. അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പെരിസ്ട്രോയ്ക്ക് ഗ്ലാസ്നോസ്റ്റും ഗ്ലാസ്നോസ്റ്റൊക്കെ പടിപടിയായി നടപ്പാക്കേണ്ട കാര്യമാണ്. എന്നുവെച്ചാൽ എല്ലാവർക്കും പെട്ടെന്ന് എല്ലാ ദേശീയതകൾക്കും ഉപദേശീയതകൾക്കും ഒക്കെ സ്വാതന്ത്ര്യകാംക്ഷ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഗ്ലാസ്നോസ്റ്റ് അത് പോട്ടെ. ഈ സോവിയറ്റ് യൂണിയന്റെ ഈ സാമ്പത്തിക പരാധീനത ഒരു യഥാർത്ഥമായിരുന്നു. ഭക്ഷ്യക്ഷാമം, എല്ലാ തരത്തിലുമുള്ള ഇൻഡസ്ട്രിയൽ സ്റ്റാഗ്നേഷൻ, എല്ലാ രീതിയിലുമുള്ള സാമ്പത്തിക തകർച്ചയുടെ വക്കിൽ തന്നെയായിരുന്നു സോവിയറ്റ് യൂണിയൻ. പക്ഷേ അതിനുള്ള ചികിത്സ വാസ്തവത്തിൽ തുടങ്ങിയത് ഒരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടിലൂടെയുള്ള സാമ്പത്തിക പുനഃസംവിധാനം അല്ലെങ്കിൽ പുനഃസംഘടനം എന്ന രീതിയിലായിരുന്നുവെങ്കിലും പിന്നീട് ഗോർബച്ചോവ് അറിഞ്ഞോ അറിയാതെയോ ഏതാണ്ട് 1987-88 കാലമാവുമ്പോഴത്തേക്കും ആ സാമ്പത്തിക പുനഃസംവിധാന ലക്ഷ്യം, അതിന്റെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന ആ ലക്ഷ്യം പിന്നീട് അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ ഇപ്പം അത് CIA ഏജന്റ് ആണെന്നോ അദ്ദേഹം അമേരിക്കയുടെ ഏജന്റ് ആണെന്നോ അമേരിക്കൻ പ്രസിഡന്റിനോട് പൊട്ടിത്തെറിക്കുന്ന പോലുമുണ്ട്. നിങ്ങൾക്ക് ഗൾഫ് യുദ്ധത്തിന് ഒരു $100 ബില്യൺ കൊടുക്കാം, ഞങ്ങളുടെ സാമ്പത്തിക പുനഃസംഘടനത്തിന് ഒരു $50 ബില്യൺ എങ്കിലും നിങ്ങൾക്ക് തന്നുകൂടെ. അപ്പോൾ ജോർജ് ബുഷ് സീനിയർ ആയിരുന്നു അക്കാലത്ത് എന്ന് തോന്നുന്നു. അപ്പൊ ജോർജ് ബുഷ് സീനിയറിനോടാണ് പൊട്ടിത്തെറിക്കുന്നത്, ഞങ്ങളുടെ പുനഃസംഘടനത്തിന് നിങ്ങൾക്ക് ഒരു മേഖലാ യുദ്ധത്തിന്, ഒരു പ്രാദേശിക യുദ്ധം എന്ന് തന്നെ പറയാം അവരുടെ കണ്ണിൽ, ഗൾഫ് യുദ്ധം, അതിനുവേണ്ടി ചെലവഴിക്കാൻ $100 കോടി ഉള്ളപ്പോൾ ഞങ്ങൾക്ക്
തരാൻ നിങ്ങൾ നിങ്ങളുടെ കൈവശം ആകെ ഒരു ബില്യൺ പാൾട്രീഷ്യൻ സം ഏറ്റവും തുച്ഛമായ തുകയാണ് കൊടുത്തത്. അങ്ങനെ ബുഷ് സീനിയറിനോട് പൊട്ടിത്തെറിക്കുന്ന ഒരു ഗോർബച്ചവുണ്ട്. അപ്പൊ സോവിയറ്റ് യൂണിയന്റെ സാമ്പത്തിക പുനഃസംഘടനം എവ്വിധത്തിലാവണം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാട് പിന്നീട് 1988 ഒടുവിലാവുമ്പോഴത്തേക്കും തീർത്തും അത് വിദേശ പ്രത്യേകിച്ച് അമേരിക്കൻ ചേരിയുടെ പൂർണ്ണ സാമ്പത്തിക പിന്തുണയോടെയുള്ള സാമ്പത്തിക പുനഃപരിഷ്കാരത്തിലൂടെ സോവിയറ്റ് യൂണിയനെ കരകയറ്റുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ ഈ ഇത് കൊടുക്കാമെന്നേറ്റ വാഗ്ദാനം ചെയ്ത ഈ പിന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ ശക്തികൾ സാമ്പത്തികം കൊടുത്തില്ല എന്ന് മാത്രമല്ല അദ്ദേഹത്തെ പൂർണ്ണമായി നിരാശ ഏതാണ്ട് 90-91 കാലത്തൊക്കെ പൂർണ്ണമായും നിരാശനായ ഗോർബച്ചേവാണ് കാണുന്നത്. കാരണം ഗോർബച്ചേവ് സോവിയറ്റ് യൂണിയൻ തകരാൻ ആഗ്രഹിച്ചിരുന്നില്ല, അത് ഉറപ്പാണ്. അത് പിന്നെ അക്കാലത്ത് ഞാൻ പഠിച്ച കാലത്ത് തന്നെ എനിക്കറിയാം. സോവിയറ്റ് യൂണിയനെ തകർക്കാതെ എങ്ങനെ രക്ഷിക്കാമെന്നതായിരുന്നു. പക്ഷേ സോവിയറ്റ് യൂണിയൻ തകരാതെ അന്ന് നിലനിൽക്കണമായിരുന്നുവെങ്കിൽ കനത്ത തോതിലുള്ള പണം ആവശ്യമായിരുന്നു. ആ പണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചത് ഗോർബച്ചേവ് ഈ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നാണ്. അവർ അത് കൊടുത്തതേയില്ല, കാരണം അവർക്ക് സോവിയറ്റ് യൂണിയൻ തകരണമായിരുന്നു. ഞാൻ പറയുന്നത് ഗോർബച്ചേവ് തകർത്തു എന്നല്ല, ഈ സോവിയറ്റ് യൂണിയനെ അവർ കബളിപ്പിച്ച് തകർത്തു എന്നതാണ് യാഥാർത്ഥ്യം. പിന്നീട് സോവിയറ്റ് യൂണിയനെ തകർത്തിട്ട് ശേഷം ലോകം കണ്ട ഏറ്റവും പട്ടിണിയും പരിവട്ടവും മാഫിയയും കുറ്റകൃത്യങ്ങളും എന്ന് വെച്ചാൽ രാത്രി പോലും 10-12 മണിക്ക് പോലും സ്ത്രീകൾക്ക് മോസ്കോയിലും ഏത് റഷ്യൻ നഗരത്തിലും സ്വതന്ത്രമായി സഞ്ചരിക്കാവുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്ന സോവിയറ്റ് യൂണിയനിൽ നിന്ന് പട്ടാപ്പകൽ ആരും ആക്രമിക്കപ്പെടുന്ന എന്ന് വെച്ചാൽ ഈ മാഫിയക്ക് ഹപ്തം കൊടുക്കേണ്ടി വരുന്ന ഭക്ഷണമില്ലാത്ത സോവിയറ്റ് യൂണിയന്റെ കാലത്ത് ഏറ്റവും പതനകാലത്ത് പോലും ഭക്ഷണം ഉണ്ടായിരുന്നു, തൊഴിലുണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഏറ്റവും പരിതാപകരമായ ലോകത്തിപ്പോ ആഫ്രിക്കൻ രാജ്യങ്ങളെ പോലും നാണിപ്പിക്കുന്ന വിധത്തിലുള്ള, ഞാൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ ആ രീതിയിൽ കുറ്റം പറയില്ല, അവരുടെ സാമ്പത്തിക സാമൂഹിക പരിസ്ഥിതി വെച്ച് പറയാണ്, ഈ ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ ഇന്ന് ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ നടമാടുന്ന തരത്തിലുള്ള അരക്ഷിതത്വം മനുഷ്യ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ഏത് സമയത്തും ഫ്ലാറ്റിൽ അത്യാവശ്യം ഫ്ലാറ്റിൽ പൈസയുള്ള ആൾക്കാരുടെ കുത്തി തുറക്കാണ്. ഗോർബച്ചേവ് ശേഷമുള്ള കാലമാണ് ഈ ബോറിസ് യെൽസിന്റെ കാലം, വ്ളാദിമിർ പുടിൻ വരെ അതായിരുന്നു കാലം. അപ്പൊ അക്കാലത്ത് എത്ര ഇന്ത്യൻ വിദ്യാർത്ഥികൾ ആക്രമിക്കപ്പെട്ടു. ഞാൻ പോലും ഞാൻ താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ ഹോസ്റ്റലിൽ പോലും പല രീതിയിലുള്ള കവർച്ച പോലും നടത്തിയിരുന്നു. പിന്നെ മോസ്കോ സ്ട്രീറ്റിൽ ഞാൻ ഉൾപ്പെടെയുള്ള പല വിദ്യാർത്ഥികളുടെയും സ്വെറ്റർ, വെറും സ്വെറ്റർ, പാലിക ബസാറിൽ നിന്ന് അന്ന് 200 രൂപക്ക് വാങ്ങുന്ന സ്വെറ്റർ ഇവരെ ഊരിയെടുത്ത് കൊണ്ടുപോവാണ്. അങ്ങനെ ഉള്ള ഒരു ദുരവസ്ഥ, അല്ല ദുരവസ്ഥ എന്ന് പറഞ്ഞാൽ പോരാ, മലയാളത്തിൽ അതിന് കുറച്ചുകൂടി കഠിനമായ വാക്ക് വേണം. ഗോർബച്ചേവ് ശേഷമുള്ള ആ 10 കൊല്ലക്കാലം സോവിയറ്റ് ജനതയുടെ ഏറ്റവും ദുരന്തപൂർണമായ കാലമായിരുന്നു. അക്കാലത്ത് 1995-96 ഇലക്ഷൻ നടന്നപ്പോൾ ഗോർബച്ചേവ് സ്ഥാനാർത്ഥിയായി നിന്നും ആകെ കിട്ടിയ വോട്ട് 0.1 ഞാൻ ഒരു പ്രാവശ്യം സ്റ്റാലിൻ ജനിച്ച ഗ്രാമമായ ഗോറി, ജോർജിയയിലെ ഗോറിയിൽ പോയിരുന്നു. അപ്പൊ സ്റ്റാലിന്റെ മ്യൂസിയം ഒക്കെ അടച്ചു, ഗോർബച്ചേവിന്റെ കാലത്ത് അടച്ചുപൂട്ടിയിട്ടുണ്ട്. സ്റ്റാലിന്റെ മ്യൂസിയത്തിന്റെ പുറത്ത് അന്ന് രണ്ടാം ലോകമായത് കാലത്ത് ജയിച്ചപ്പോൾ പോയ ട്രെയിനിന്റെ ബോഗിയൊക്കെ ഉണ്ട്. അപ്പൊ മ്യൂസിയത്തിന് പുറത്ത് ചെറിയൊരു പാർക്കുണ്ട്. ഞാൻ അവിടെ നിൽക്കുമ്പോൾ 10-80 വയസ്സുള്ള ഒരു വൃദ്ധയായിട്ടുള്ള സ്ത്രീയെ പരിചയപ്പെട്ടു. അപ്പൊ പല സംസാരങ്ങളും റഷ്യയെ പറ്റി, സ്റ്റാലിനെ പറ്റി, ഗോർബച്ചേവിനെ പറ്റി. അപ്പൊ ഗോർബച്ചേവിന്റെ വിയോഗ സമയത്ത് പറയേണ്ട വാക്കുകൾ ഇല്ലെങ്കിലും ആ സ്ത്രീ എന്നോട് പറയുന്നത് ഗോർബച്ചേവിനെ പറ്റി പറഞ്ഞപ്പോൾ, സ്റ്റാലിനെ പറ്റി പറഞ്ഞപ്പോൾ അവർക്ക് യാതൊരു തരത്തിലുള്ള വിമർശന ബുദ്ധിയും ഉണ്ടായിരുന്നില്ല, ഒരു പക്ഷെ ആരാധന പോലും ഉണ്ടായിരുന്നു.
അപ്പം ഗോർബച്ചേവിനെ പറ്റി പറഞ്ഞപ്പോൾ റഷ്യൻ ഭാഷയിൽ അവർ പറഞ്ഞ വാക്ക് സ്വിനിയ എന്നാണ്. സ്വിനിയ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പന്നി എന്നാണ്. അപ്പൊ ഞാൻ ഈ ഈ വിയോഗവേളയിൽ പറയേണ്ട ഒരു വാക്കല്ലെങ്കിലും അതായിരുന്നു വികാരം. അപ്പം ഗോർബച്ചേവ് തകർത്തു എന്നല്ല, ഗോർബച്ചേവ് ആ തകർച്ചയുടെ വഴി ഏതാണ്ട് 88-99 മുതൽ നിശ്ചയിക്കപ്പെട്ടിരുന്നു. തകർച്ചയിലേക്ക് വഴിവെച്ചു എന്ന് കരുതപ്പെടുന്ന ഗ്ലാസ്നോസ്ത പെരിസ്ട്രോയ്ക്ക ഭരണ പരിഷ്കാരങ്ങളാണ് മിഖായേൽ ഗോർബച്ചേവ് നടപ്പാക്കിയത്. എന്തായാലും വിദേശകാര്യ വിദഗ്ധൻ AM ഷിനാസ് ആണ് ഈ ഒരു ഘട്ടത്തിൽ നമ്മളോട് പ്രതികരിച്ചത്. വളരെയധികം നന്ദി ഒരു ഘട്ടത്തിൽ നമ്മളോട് പ്രതികരിച്ചതിന്. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ തന്നെയാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് സിദ്ധാർത്ഥും പങ്കുവച്ചത്.